ഹലോ, അപ്പം എൻ്റെ പുതിയൊരു വ്ളോഗിലോട്ട് എല്ലാവർക്കും സ്വാഗതം. അപ്പം എൻ്റെ ഡ്രസ്സൊക്കെ കണ്ടപ്പോൾ എല്ലാവർക്കും മനസ്സിലായി എന്നാണല്ലോ ഓണമാണ്, നമ്മുടെ തിരുവോണ ദിവസമായിരുന്നു കേട്ടോ. അപ്പോൾ അതൊരു ബിലേറ്റഡ് വീഡിയോ ആയിരിക്കും. എന്തായാലും എല്ലാവർക്കും ഹാപ്പി ഓണം. അപ്പോൾ ഞങ്ങൾ ഫാമിലി എല്ലാവരും കൂടി ജോയിൻ ചെയ്തൊരു ദിവസമാണ് കേട്ടോ ഇന്ന്. ഇപ്രാവശ്യത്തെ ഓണം ഞങ്ങളുടെ അടിപൊളിയായിരുന്നു കേട്ടോ. അപ്പോൾ കുട്ടീസിൻ്റെയൊക്കെ ഹാപ്പി ഓണം കേട്ടല്ലോ നിങ്ങളപ്പോൾ. ഞാൻ ഒരു മണിക്കാണ്ട് വീഡിയോ എടുക്കാൻ തന്നെ സ്റ്റാർട്ട് ചെയ്ത അപ്പോഴേക്കും എന്താ എല്ലാവരും ഫുഡ് കഴിക്കാൻ ഇരുന്നുണ്ടായിരുന്നു. എല്ലാവരും അല്ല, വാപ്പ, എൻ്റെ വാപ്പ, ബ്രദേഴ്സ്, വാപ്പ, ബ്രദേഴ്സ് എല്ലാവരും കൂടി ഫുഡ് കഴിക്കുകയാണ് കേട്ടോ. അപ്പോൾ ഞാൻ വീഡിയോ എടുക്കണം വേണ്ടി രാവിലെ തൊട്ട് എടുക്കണം എന്നൊക്കെ വിചാരിച്ചാണ്. പക്ഷേ ഫുൾ ഫോട്ടോ സെഷൻ ആയിരുന്നു, രാവിലെ തൊട്ട് ഫുൾ ഫോട്ടോ എടുക്കലായിരുന്നു കേട്ടോ. അപ്പോൾ ഞാൻ സാരി എടുക്കല്ലോ എല്ലാം കൂടി ആയിട്ട് ഫുൾ ബിസി ആയിരുന്നു, അതുകൊണ്ട് എനിക്ക് വ്ളോഗ് എടുക്കാൻ പറ്റിയില്ല. അപ്പോൾ എടുത്ത കുറച്ച് ക്ലിപ്സ് എന്തായാലും ഞാൻ ആഡ് ചെയ്തിട്ട് ഒരു കുഞ്ഞു വീഡിയോ എടുക്കുകയാണ് കേട്ടോ. എടുക്കാമെന്ന് ഇടാമെന്ന് വിചാരിച്ചു. അപ്പോൾ എനിക്ക് സാരിയൊക്കെ ഒന്ന് കൊടുത്തത് എൻ്റെ മൂത്തുമ്മയാണ് കേട്ടോ, അതായത് പാപ്പാൻ്റെ ഏട്ടൻ്റെ വൈഫാണ് എനിക്ക് കൊടുത്തു തന്നത്. ഞാൻ കാണിച്ചു തരാം കേട്ടോ, നല്ല ഭംഗിയില്ല നല്ല സാരി കൊടുത്തു തന്നു. ഞങ്ങൾ നാല് പേർക്കും സാരി കൊടുത്തു തന്നത് മൂത്തുമ്മയാണ്. അപ്പോൾ ഞങ്ങളെല്ലാവരും ഇതാ ഫുഡ് കഴിക്കാൻ ഇരിക്കുകയാണ്. അപ്പോൾ സദ്യ നമ്മൾ പുറത്തുനിന്ന് ഓർഡർ ചെയ്തതാണ് കേട്ടോ. ഓരോ ഓണിന് 250 rupees ആണ് വരുന്നത്. അടപ്രഥമൻ, പിന്നെ പരിപ്പ് പായസം, രണ്ട് തരം പായസം, 13 തരം കൂട്ടാനൊക്കെ ആയിട്ടുള്ള അടിപൊളി സദ്യ ആയിരുന്നു. ടേസ്റ്റ് ഉണ്ടായിരുന്നു, എല്ലാ കാര്യങ്ങളും നല്ല അടിപൊളി ആയിരുന്നു കേട്ടോ. എന്തായാലും പിന്നെ അതാ കുട്ടീസിനൊക്കെ നമ്മൾ ഉള്ളിൽ ഇങ്ങനെ എല്ലാം വെച്ചിട്ട് കുട്ടികൾക്കൊക്കെ നിലത്താണ്ട് ഇരുന്ന് കൊടുക്കണം. നിലത്തിരുന്ന് കഴിക്കുന്നതാണ് ശരിക്കും ഒരു വൈബ്. ഓണത്തിൻ്റെ ആ ഒരു ഫീലിംഗ് ഒക്കെ കിട്ടണമെങ്കിൽ ശരിക്കും നിലത്തിരുന്ന് തന്നെ കഴിക്കണം കേട്ടോ. അപ്പോൾ ഇതാ ഫുഡ് വന്ന സംഭവങ്ങളും കാര്യങ്ങളൊക്കെ. പിന്നെ ഇതാ ഈ മമ്മിയാണ് കേട്ടോ എനിക്ക് കൊടുത്തു തന്നത് സാരി. അപ്പോൾ അങ്ങനെ ഞങ്ങളിതാ ഞങ്ങൾക്ക് കഴിക്കാനുള്ള ഇലയിൽ ഫുൾ ഇങ്ങനെ സെർവ് ചെയ്ത് വെച്ചിരിക്കുകയാണ്. പായസും കാര്യങ്ങളും കൂട്ടാനുള്ളൊക്കെ സെറ്റ് ചെയ്തിട്ട് ഞങ്ങൾക്ക് കഴിക്കാനുള്ളത് ഞങ്ങളിതാ സെറ്റ് ആക്കിക്കൊണ്ടിരിക്കുകയാണ്. അപ്പോൾ ഞാനും ഒക്കെയൊക്കെ ഇതാ അങ്ങനെ ഫുഡ് കഴിക്കാനിരുന്നു ഞങ്ങളെല്ലാവരും കൂടിയിട്ട്. ഇപ്രാവശ്യത്തെ ഓണം ഞങ്ങൾ എന്തായാലും അടിപൊളിയായിട്ട് എൻജോയ് ചെയ്തിട്ട് നല്ല ഹാപ്പി ആയിട്ടുള്ളൊരു ഓണമായിരുന്നു ഞങ്ങൾക്ക് ഇപ്രാവശ്യത്തെ. അപ്പോൾ ഞങ്ങളുടെ കഴിച്ച് കഴിഞ്ഞവരൊക്കെ ഞങ്ങളുടെ ഓപ്പോസിറ്റ് ഇങ്ങനെ ഇരിക്കുകയാണ് കേട്ടോ. അവർ ഞങ്ങൾക്ക് ആ കറി കിട്ടിയില്ല അങ്ങനെ ഇങ്ങനെയൊക്കെ പറഞ്ഞുകൊണ്ടിരിക്കുകയാണ് കേട്ടോ. കാരണം നമ്മളിങ്ങനെ ഇലയിലെല്ലാം സെർവ് ചെയ്തിരുന്ന് കഴിക്കുമ്പോൾ നമുക്ക് എല്ലാം ഇങ്ങനെ ഭംഗിക്ക് വെച്ച് കഴിക്കുമ്പോൾ തന്നെ ഒരു നല്ലൊരു ഹാപ്പിയാണ് ഇല്ലേ കഴിക്കാൻ വേണ്ടിയിട്ട്. അങ്ങനെ ഞങ്ങളെല്ലാവരും ആസ്വദിച്ച് തന്നെ ടേസ്റ്റോടെ കഴിക്കുന്ന സദ്യയുടെ ആ വീഡിയോ ഒക്കെ നിങ്ങൾ കണ്ടല്ലോ. പിന്നെ അത് കഴിഞ്ഞ് ഞങ്ങൾ രാവിലെ എടുത്ത കുറേ ഫോട്ടോസ് ഉണ്ട് ഞാൻ ഇതിൽ ഇനി ആഡ് ചെയ്യുന്നത്. കാരണം ഞാൻ പറഞ്ഞില്ലെങ്കിൽ അതിന് ശേഷമൊന്നും ഞാൻ പിന്നെ അങ്ങനെ വീഡിയോ എടുത്തില്ല. കാരണം അടപ്രഥമൻ 2-3 glass കുടിച്ച് ഫുൾ മപ്പടിച്ചിട്ട് കിടക്കുമായിരുന്നു കേട്ടോ. കൂടുതൽ വീഡിയോ എടുക്കാനുള്ള ശേഷി ഉണ്ടായിരുന്നില്ല. പിന്നെ മാക്സിമം നമ്മൾ ഈ ഫാമിലി ടൈമിൻ്റെ കൂടെ സ്പെൻഡ് ചെയ്യുന്ന ടൈമിൽ എനിക്ക് മിക്കപ്പോഴും വീഡിയോസ് എടുക്കാൻ ഞാൻ മറക്കാറുണ്ട്. കാരണം നമ്മൾ അതിലിങ്ങനെ മുഴുകി ഇരിക്കിയിരിക്കുമല്ലോ. അപ്പോൾ നമുക്ക് എനിക്ക് ഇടയിൽ പിന്നെ എല്ലാവർക്കും അത്രയും കംഫർട്ട് ആയിരിക്കില്ല. ചിലപ്പോൾ നമ്മൾ നമ്മുടെ ആ ഒരു പേഴ്സണൽ ടൈം സ്പെൻഡ് ചെയ്യുമ്പോൾ എപ്പോഴേക്കും വീഡിയോ ഒക്കെ എടുക്കുമ്പോൾ ചിലർക്ക് അത്രയും കംഫർട്ട് ആയിരിക്കില്ലല്ലോ. അപ്പോൾ ഞാൻ അങ്ങനെ വിട്ടൊരു ദിവസമായിരുന്നു അത്. അപ്പോൾ എന്തായാലും നല്ല അടിപൊളി ഓണമായിരുന്നു കേട്ടോ ഞങ്ങൾക്ക് ഇപ്രാവശ്യം. നിങ്ങളുടെയൊക്കെ ഇപ്രാവശ്യത്തെ ഓണം എല്ലാവരും ഇതുപോലെ എൻജോയ് ചെയ്തോ, അടിച്ചു വിളിച്ചോന്നൊക്കെ ഒന്ന് പറയണേ. പിന്നെ ഞങ്ങളുടെ കുട്ടി കുട്ടി ഫോട്ടോസൊക്കെ എല്ലാവർക്കും ഇഷ്ടമായി എന്ന് വിചാരിക്കുന്നു. അപ്പോൾ എൻ്റെ കുട്ടി ഓണം വീഡിയോ നിങ്ങൾക്ക് ഇഷ്ടമായിട്ടുണ്ടെങ്കിൽ എല്ലാവരും ഒന്ന് ലൈക്ക് ചെയ്ത് കമൻറ്റൊക്കെ ചെയ്ത് സപ്പോർട്ട് ചെയ്യണേ. ഇതുവരെയും സബ്സ്ക്രൈബ് ചെയ്തിട്ടുണ്ടെങ്കിൽ ഒന്ന് സബ്സ്ക്രൈബും കൂടി ചെയ്യണേ. അപ്പോൾ എല്ലാവർക്കും അഗെയിൻ ഒരു ഹാപ്പി ഓണം. താങ്ക് യു ഫോർ വാച്ചിങ് ഫ്രണ്ട്സ്. ബൈ ബൈ. Going to the end of time, I can see the day.
this perfect story. ഹലോ, പിന്നെ ബൈ പറഞ്ഞിട്ട് ഞാൻ ഇതിൽ ഒരു കാര്യം കൂടി ആഡ് ചെയ്യാൻ മറന്നു പോയിട്ടത്. ഞാൻ എന്താ പറയുക, നമ്മുടെ ഫാമിലി ഫോട്ടോസിലൊക്കെ രണ്ടുപേരും മിസ്സിംഗ് ആണ്. രണ്ട് ബ്രദേഴ്സ് നൗഫലും റിയാസും ഉണ്ട്. രണ്ടുപേരും മിസ്സിംഗ് ആണ്. അവർ രണ്ടുപേരും ജോബിൻ്റെ സ്ഥലത്തിലാണ്ടോ, ഒരാൾ ഹൈദരാബാദും ഒരാൾ അബ്രോഡും ആണ്. അപ്പോൾ അവർക്ക് വരാൻ പറ്റാത്തതിൻ്റെ നല്ല മിസ്സിങ്ങും കാര്യങ്ങളൊക്കെ ഉണ്ടായിരുന്നു. അവർ ഇന്നലെ വീഡിയോ കോളിൽ കുറേ ഫുൾ ടൈം നമ്മളോട് ജോയിൻ ചെയ്തിട്ടുണ്ടായിരുന്നു. അപ്പോൾ ആ ഫാമിലി ഫോട്ടോയിൽ അവർ രണ്ടുപേരും മിസ്സിംഗ് ആണ്. അപ്പോൾ അതും കൂടി ഒന്ന് പറയണമെന്നുണ്ടായിരുന്നു. അപ്പോൾ അത്രയേ ഉള്ളൂ കേട്ടോ. ബൈ ബൈ.